ഹരി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. മാതാജി ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സുപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ശബാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ. നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരഗദാദാമതായ നഗരഗ്രാമതാരിണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. നാരായണം നമസ്കൃഭ്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾ കഴിഞ്ഞ ഇതിൽ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മൾ 4 തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെ, പുകവലി, പുകയില, പാക്ക്, ചായ, കാപ്പി ഇതുപോലും നമ്മൾ ഉപേക്ഷിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മാംസാഹാരങ്ങളൊന്നും അങ്ങനെ ഓവറായിട്ട് കഴിക്കാൻ പാടില്ല, ചൂതുകളി ഉണ്ടാവാൻ പാടില്ല, ഊഹ കച്ചവടങ്ങള്, ഓഹരി വിപണികള്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യരുത് എന്നാണ് പറയുന്നത്. അതായത് ഓഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിലോ അങ്ങനെയൊന്നും ഡെപ്പോസിറ്റ് ചെയ്യരുത് എന്നുള്ള അതിന്റെ അർത്ഥം അതിന് മാത്രം ഒഴുകിയിരിക്കരുത് എന്നുള്ളതാണ്. അതായത് അങ്ങനെ പണം സമ്പാദിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള ഒരു എണ്ണത്തില് ആ ഒരു ലെവലിൽ നമ്മൾ പോകാൻ പാടില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം 39. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. പുനശ്ചയാചമാനായ യാതരൂപമതാത് പ്രഭുഃ തതോ നൃതം മദം കാമം രജോ വൈരം ച പഞ്ചമം. ഹരേ കൃഷ്ണ. പുനഃ വീണ്ടും യാജമാനായ യാചകനോട് ജാതരൂപം കാഞ്ചനം അതാത് ഉപേക്ഷിച്ചു പ്രഭു രാജാവ്. തതഹ അതുകൊണ്ട്, അനൃത്തം പഞ്ചകത്വം കപടഭാഷണം, മതം ലഹരി മദ്യപാനം, കാമം അത്യാർത്തി, രജഹ വികാര തീവ്രമായ ഭാവത്താൽ, വൈരം ശത്രുത, പഞ്ചമം അഞ്ചാമത്തെ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. തനിക്ക് വസിക്കാൻ അത്രയും സ്ഥാനങ്ങൾ പോരാ എന്നും ഇനിയും കൂടുതൽ സ്ഥലങ്ങൾ വേണമെന്നുമുള്ള കലിസത്വത്തിന്റെ അഭ്യർത്ഥന ശ്രവിച്ച പരീക്ഷിത് മഹാരാജാവ് കനകമുള്ള, അതായത് സ്വർണം സ്ഥലങ്ങളിലൊക്കെ വസിക്കുവാനുള്ള അനുവാദം നൽകി. എന്തെന്നാൽ സ്വർണമുള്ള സ്ഥലങ്ങളിലൊക്കെ വഞ്ചനയും മദ്യപാനവും ലഹരിയും അത്യാർത്തിയും അസൂയയും ശത്രുതയും ഒക്കെ ഉണ്ടാവും. നമുക്കറിയാമല്ലേ, കനകം മൂലം കാമിനി മൂലം കലഹം എന്നല്ലേ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഒരു സ്വർണം എന്നുള്ളത് വരുമ്പോ തന്നെ എന്താണ്, അതിന് ഒരുപാട് വിലയാണ്. ഇപ്പൊ എസ്പെഷ്യലി ഒന്ന് ആലോചിച്ച് നോക്ക്, സ്വർണത്തിന്റെ ഒക്കെ വില കേട്ട് കഴിഞ്ഞാൽ എന്താണ് അല്ലെ. അപ്പൊ അതിന്മേലുള്ള ആർത്തി കൂടുതലാണ്, ഇനി കുറയില്ല എന്നുള്ളതാണ് ഭാവാർത്ഥം. ചില പ്രപാദിക്ക് ജയ്.
പരീക്ഷിത് മഹാരാജാവ് കലിക്ക് 4 സ്ഥലങ്ങളിൽ വസിക്കുവാനുള്ള അനുവാദം നൽകിയെങ്കിലും അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള രാജ്യത്ത് അത്തരം സ്ഥലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് നല്ല സ്മാർട്ടായിട്ടാണ് പറഞ്ഞത് അല്ലെ പരീക്ഷിത് മഹാരാജാവ്, ഇവിടെയൊക്കെ വസിച്ചോളൂ എന്നുള്ളത്. അതിനാൽ അത്തരം സ്ഥലങ്ങൾ കണ്ടുപിടിക്കുക എന്നത് കലിയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായ കാര്യമായിരുന്നു. ആകയാൽ തന്റെ പരമനീചമായ കാര്യങ്ങൾ നടപ്പാക്കാൻ കുറച്ചും കൂടി പ്രായോഗികമായ ഏതെങ്കിലും സ്ഥലം അനുവദിച്ചു തരണമെന്ന് കലി പരീക്ഷിത് മഹാരാജാവിനോട് യാചിച്ചു. ആകയാൽ പരീക്ഷിത് മഹാരാജാവ് സ്വർണമുള്ള ഏതെങ്കിലും സ്ഥലത്ത് വസിക്കുവാൻ കലിക്ക് അനുമതി നൽകി. എന്തുകൊണ്ടെന്നാൽ എവിടെയൊക്കെ സ്വർണമുണ്ടോ അവിടെയൊക്കെ മുകളിൽ പറഞ്ഞ 4 കാര്യങ്ങളും ഉണ്ടാവും. അതിനെല്ലാം ഉപരി അവിടെ ശത്രുതയും ഉണ്ടാവും. അതിനാൽ കലിസത്വം സ്വർണത്തെ പ്രാമാണിക മാനദണ്ഡമാക്കി തീർത്തു. ശ്രീമദ് ഭാഗവത പ്രകാരം സ്വർണം വഞ്ചന, അസത്യഭാഷണം, ലഹരി, മദ്യപാനം, വ്യഭിചാരം, അസൂയ, ശത്രുതാ മനോഭാവം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ്. എല്ലാം, അതായത് ഇപ്പൊ ശരിയൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ അജാമിളന്റെ കാര്യം തന്നെ എടുത്തു നോക്കൂ. അജാമിളന്റെ കഥയിൽ എങ്ങനെയുണ്ടായത്? അതേ ശുദ്ധഭക്തനായിരുന്നു അല്ലെ. എന്നിട്ട് ആ സ്ത്രീയെ ജസ്റ്റ് ഒന്ന് ആലിംഗനം ചെയ്യുന്നത് കണ്ടിട്ട് ആണ് അതിലേക്ക് ഇത്രയും ആകർഷണം അജാമിളന് വന്നത്. അതിനുശേഷം അജാമിളന്റെ ലൈഫ് എന്തായിരുന്നു? ആ സ്ത്രീക്ക് വേണ്ടിയിട്ട്, ആ സ്ത്രീക്ക് സ്വർണം വേണം, അതുപോലെ തന്നെ മദ്യപാനം വേണം, അതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ മുഴുകി ചെയ്യാത്ത തെറ്റുകളൊന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോവാണ്. ഇത്രയും മറ്റുള്ളവരെ കൊള്ളയടിക്കുന്ന ലെവലിൽ പോലും ആര് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്? അജാമിളൻ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ആ ഒരു ലെവലിലേക്ക് അങ്ങനെ താന്നു പോവാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സ്വർണം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് സ്വർണം ആരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അധികവും വരിക? ഹരേ കൃഷ്ണ. ആർക്കാണ് സ്വർണം വേണ്ടത്? സ്ത്രീകളായിട്ടാണ്. നമ്മൾക്കാണ് സ്വർണത്തിനോടുള്ള ആഭരണങ്ങളോടുള്ള, ഇന്നത്തെ കാലത്തൊക്കെ മാറിയിട്ടുണ്ടെന്ന് വെച്ചോളൂ, ആൺകുട്ടികളും ഒക്കെ. പക്ഷെ സാധാരണഗതിയിൽ ആഭരണങ്ങൾ ഇട്ട് നമ്മളെ പ്രദർശിപ്പിക്കണം, ആ സൗന്ദര്യം കൂട്ടണം എന്നുള്ള ആഗ്രഹം ഏറ്റവും കൂടുതലുള്ളത് സ്ത്രീകൾക്കാണ്. അപ്പൊ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എപ്പോഴും സ്വർണം വരിക. അപ്പം ആ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ട് സ്വർണം വരുമ്പോ തന്നെ ഈ ബാക്കി കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ ഒരുമിച്ച് വരും എന്നുള്ളതാണ്. വഞ്ചന, അസത്യഭാഷണം, ലഹരി, മദ്യപാനം, വ്യഭിചാരം, അസൂയ, ശത്രുതാ മനോഭാവം എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നു. സ്വർണത്തെ അടിസ്ഥാനമാക്കിയുള്ള കൈമാറ്റങ്ങളും പണമിടപാടുകളും പോലും ദുഷിച്ചതാകുന്നു. ഓർമ്മയുണ്ടല്ലോ, വില്ലുമംഗലം ഠാക്കൂറിന്റെ കഥയിലാണെന്ന് തോന്നുന്നു അല്ലെ. എന്താണ് ഗുരുവായൂരപ്പന്റെ സ്വർണം കൊടുത്തത്? ആ ഒരു കഥയുണ്ട്. അങ്ങനെ എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല കേട്ടോ, എന്റെ പൂർണ്ണമായിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവർക്ക് കൊണ്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് അല്ലെ, ചിന്താമണിക്ക് അല്ലെ, ഗുരുവായൂരപ്പന്റെ കഥയില് വില്ലുമംഗലം ഠാക്കൂറിന്റെ കഥയിലല്ലേ ഇത് വരുന്നത്? മങ്ങാട്ടച്ഛനാ ആളുമാറാട്ടം നടത്തി വന്നു. എന്നിട്ട് എന്നിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഭഗവാന്റെ ആഭരണാണ് എന്ന് അറിഞ്ഞിട്ട് അല്ലെ, അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് അറിയുന്നത് എന്നുള്ളതാണ്. ആ ഒരു കഥയുണ്ടല്ലോ, അതാണ് പറയുന്നത്. അപ്പൊ സ്വർണത്തെ അടിസ്ഥാനമാക്കിയുള്ള കൈമാറ്റങ്ങളും പണമിടപാടുകളും പോലും ദുഷിച്ചതാകുന്നു. സ്വർണത്തെ പ്രാമാണിക മാനദണ്ഡമാക്കിയുള്ള പണമിടപാടുകൾ അഥവാ പ്രചാരണം വഞ്ചകത്വത്തിൽ അധിഷ്ഠിതമാണ്. എന്നാൽ പണം കരുതി വയ്ക്കപ്പെട്ട സ്വർണത്തിന് സമാനമല്ല. നീക്കി വയ്ക്കപ്പെട്ട യഥാർത്ഥ സ്വർണത്തിന്റെ മൂല്യത്തിന് അധികമായി രൂപാ നോട്ടുകൾ അച്ചടിച്ച് പ്രചരിപ്പിക്കുന്നു. അപ്പൊ എന്താ ചെയ്യുന്നത്? പണം കരുതി അതായത് സ്വർണത്തിന് സമാനമല്ല. അപ്പൊ എന്ത് ചെയ്യുന്നു? യഥാർത്ഥ സ്വർണത്തിന്റെ മൂല്യത്തിന് അധികമായി രൂപ നോട്ടുകൾ അച്ചടിച്ച് പ്രചരിപ്പിക്കുകയാണെന്നാണ് പറയുന്നത്. ആകയാൽ അവയ്ക്ക് പിന്നിലെ അടിസ്ഥാന തത്വം വഞ്ചകത്വം അഥവാ വഞ്ചനയാകുന്നു. അധികാരികളാലുള്ള പണത്തിന്റെ ഈ കൃത്രിമമായ പെരുപ്പം രാജ്യത്തിന്റെ വ്യവസ്ഥിതിയുടെ വ്യഭിചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. കള്ളപ്പണം കച്ചവട ചരക്കുകളുടെ വില കൃത്രിമമായി കുതിച്ചുയരുന്നതിന് കാരണമായി തീരുന്നു. കള്ളപ്പണം നല്ല പണത്തിന് മേൽക്കോയ്മ നേടുന്നു. രൂപ നോട്ടുകൾക്ക് പകരം യഥാർത്ഥ സ്വർണ്ണ നാണയങ്ങൾ പ്രചാരത്തിൽ വരുത്തണം. നമ്മൾക്കറിയാം, ആ 2000 രൂപ നമ്മളുടെ രാജ്യത്ത് നിരോധിച്ച ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ആ സമയത്ത് എന്തായിരുന്നു? ഒരു 2-3 ആഴ്ച അല്ലെ, എത്ര രൂപയാണ് പുറത്തേക്ക് വന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കണം ആ സമയത്ത്. അപ്പോഴാണ് നമ്മൾക്കറിയാം എത്ര പേരാണ് കള്ളപ്പണം കൊണ്ട് ജീവിക്കുന്നത് എന്നുള്ളത്. പകരം യഥാർത്ഥ സ്വർണ്ണ നാണയങ്ങൾ പ്രചാരത്തിൽ വരുത്തണം. അത് സ്വർണ്ണ വ്യഭിചാരത്തെ തീർച്ചയായും അവസാനിപ്പിക്കും. സ്ത്രീകളെ സ്വർണ്ണ ആഭരണങ്ങൾ നിയന്ത്രിതമായി മാത്രമേ അണിയാൻ അനുവദിക്കാൻ പാടുള്ളൂ. അത് തൂക്കത്തെ അടിസ്ഥാനപ്പെടുത്തിയാകണം, അല്ലാതെ ഗുണത്തെ അടിസ്ഥാനപ്പെടുത്തിയാകരുത്. ആകയാൽ വളരെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ മാത്രമേ അണിയാൻ അനുവദിക്കാവൂ. അത് അത്യാർത്തി, അസൂയ, ശത്രുത എന്നിവയെ നിരുത്സാഹപ്പെടുത്തും. നാണയ രൂപത്തിൽ യഥാർത്ഥ സ്വർണം വിനിയോഗത്തിനായി ഉപയോഗപ്പെടുമ്പോൾ വഞ്ചകത്വം, വ്യഭിചാരം മുതലായവയെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ സ്വർണത്തിന്റെ പ്രഭാവം താനെ ശമിക്കും. വ്യഭിചാരത്തെയും വഞ്ചകത്വത്തെയും മുൻനിർത്തിയുള്ള മറ്റൊരു കാലയളവിലേക്കുള്ള ഒരു അഴിമതി വിരുദ്ധ മന്ത്രിസഭയുടെ ആവശ്യമേ ഇല്ല. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ് കേട്ടോ, ഒരേ ഒരു സെക്കൻഡ്.
ഈ പിന്നെ ഇതെന്താണാവോ ഉണങ്ങാത്തത് പോണത്? എങ്ങനെ ഹരേ നോക്കിയിട്ടാണ് കൃഷ്ണ. ഫുഡ്? എനിക്ക് പെട്ടെന്ന് എന്റെ വീട്ടിൽ ആരുമില്ല, പുറത്തൊരാൾ വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ്, ക്ഷമിക്കണം. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, അപ്പൊ നമ്മൾ എന്താ പറയണെന്നുണ്ടെങ്കിൽ സ്വർണ്ണങ്ങൾ ഉപയോഗിക്കുമ്പോഴും എന്താ നിയമം വരണമെന്നാണ് പറയുന്നത്. ഇതിനേക്കാൾ കൂടുതൽ സ്വർണ്ണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു ഇത് വരണമെന്ന്. അതായത് 1 പവനോ 2 പവനോ അതിനേക്കാളും കൂടുതൽ ഒരാൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിയമം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അങ്ങനെ. പക്ഷെ ഇപ്പോഴും നമ്മൾക്ക് എന്താ പ്രോബ്ലം വരണമെന്നുണ്ടെങ്കിൽ, നമ്മളിടുന്നത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ വന്നിട്ട് നല്ല സ്വർണ്ണാണോ ചീത്ത സ്വർണ്ണാണോ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുമോ? അതന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്, കണ്ടുപിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെ. ഇപ്പൊ നമ്മൾ ഡയമണ്ട് ആണോ അത് ആർട്ടിഫിഷ്യൽ സ്റ്റോൺ ആണോ എന്ന് പോലും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. അതിന് ഫിനിഷിംഗ് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ കൃത്രിമമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലെ. ഇപ്പോ ഇന്നാള് നമ്മള് ഒരു ജ്വല്ലറിയിലേക്ക് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോ അവര് നമ്മളെ ഇരുത്തിയിട്ട് ഈ ഡയമണ്ടിന്റെ നമ്മളെ ഡയമണ്ട് വാങ്ങാൻ പോയിട്ടല്ല, അവർ നമ്മളെ വിളിച്ചിട്ട് ഞങ്ങൾ ഒരു പുതിയ ഫീച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ് അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന് കാണിച്ചു. ഒരു കരാട്ടെ മീറ്റർ എന്ന് മറ്റൊരു സാധനമാണ് അവിടെ. അപ്പൊ അത് ഡയമണ്ടിന്റെ ഇത് നല്ലതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളത് അത്ര. അപ്പൊ അതിൽ വന്നു കഴിഞ്ഞിട്ട് അപ്പൊ ഒരു സ്ത്രീ അവിടെ പറഞ്ഞു, നിങ്ങളുടെ ആരെങ്കിലും കയ്യിൽ ഡയമണ്ട് ഉണ്ടെങ്കിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ കാണിച്ചു തരാം എന്നുള്ളത് അവര് പറഞ്ഞു. അപ്പൊ നമ്മൾ കാണാൻ നന്നായിട്ടുണ്ടായിരുന്നു ആ മീറ്റർ ഒക്കെ കണ്ടു കഴിഞ്ഞാല്. അപ്പൊ അതിലെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഈ ഓർണമെന്റ് അതിന്റെ ഉള്ളിൽ വെച്ച് കഴിയുമ്പോൾ ആദ്യത്തെ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് അതിന്റെ ക്വാളിറ്റി എത്രയാണെന്നുള്ളത് നമുക്ക് കാണും. അതിന്റെ ഗ്ലോ വ്യത്യാസം ഉണ്ടാവും ഓരോ കല്ലിന്റെയും, നമുക്കത് വ്യത്യാസം നന്നായിട്ട് അറിയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിന്റെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്നുണ്ടെങ്കിൽ, യഥാർത്ഥത്തിലുള്ള ഡയമണ്ട് ആണെന്നുണ്ടെങ്കിൽ അത് ബ്ലാങ്ക് ആവും, ആ സ്ക്രീനിലൊന്നും കാണാൻ പാടില്ല. അതല്ല നമ്മളുടെ ആർട്ടിഫിഷ്യൽ അതിൽ എന്തെങ്കിലും കലർപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഗ്രീൻ കളറിൽ നമുക്ക് കാണും, ആ സ്റ്റോൺ ഇങ്ങനെ ഒരു ഗ്ലോ ആയിട്ട് ഗ്രീൻ ഗ്ലോ ആയിട്ട് കാണും എന്നുള്ളതാണ്. അപ്പൊ ആ സ്ത്രീയുടെ സ്വർണ്ണം ഇത് ഡയമണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞത് ലാബ് സ്റ്റോണോ സംതിങ് വേറെ എന്തോ ഒരു സ്റ്റോൺ ആണ് ഇത്രേ അത്. ശരിക്കും അവര് വാങ്ങിക്കുന്നത് ഡയമണ്ടിന് പൈസ കൊടുത്തിട്ടാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇവിടെ ചെക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് അറിയുന്നത്. അപ്പൊ നമ്മളൊക്കെ എത്രത്തോളം വഞ്ചിക്കപ്പെടുന്നുണ്ട് ഇത്തരം മാർക്കറ്റുകളിലൊക്കെ എന്നൊക്കെ നമ്മൾക്ക് പറയാൻ പറ്റില്ല. ആ ലെവലിലാണ് നമ്മളുടെ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും നമ്മളെ പറ്റിക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് എന്താ പറയുന്നത്, അപ്പൊ എന്താ വേണ്ടത്, ഇങ്ങനത്തെ സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിരോധനം വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് അത്തരത്തിലുള്ള ഒരു അഴിമതി ഇല്ലാണ്ടാവുമല്ലോ. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആ രീതിയിൽ ആവശ്യത്തിന് മാത്രം സ്വർണ്ണം ഉപയോഗിക്കുക എന്നുള്ള ഒരു ലെവലിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ തന്നെ ഇത്രയും ചേർക്കണം എന്നുള്ള ഒരു അത്യാഗ്രഹം ആരുടെ പേരിലും ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ പേരിൽ മറ്റുള്ളവരെ വഞ്ചിക്കുന്ന രീതിയിലുള്ള ഒരു കച്ചവട സംസ്കാരം ഇല്ലാണ്ടാവും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ശ്ലോകം 40. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, നമോ ഭഗവതേ വാസുദേവായ. അമുനി പഞ്ചസ്ഥാനാനി അമുനി പഞ്ചസ്ഥാനാനി യധർമ്മ പ്രഭവ കലിഹി ഔത്തരേയേണ ദത്താനി ന്യവസത്തന്നിദേശകൃത് ഹരേ കൃഷ്ണ. അമൂനി അവയെല്ലാം, പഞ്ച 5 സ്ഥാനാനി സ്ഥലങ്ങൾ, കി നിശ്ചയമായും, അധർമ്മ അധാർമിക തത്വങ്ങൾ, പ്രഭവക പ്രോത്സാഹിപ്പിക്കുന്നു, കലിഹി കലിയുഗം, ഔത്തരേയേണ ഉത്തരാസുതനാൽ, ദത്താനി തടസ്സം നീക്കി, ന്യവസത് വസിച്ചു, തത് അവനാൽ, നിദേശകൃത് മാർഗദർശനം ചെയ്തു. വിവർത്തനം ശ്രീല പ്രഭാതിക്ക് ജയ്. അതിൻ പ്രകാരം ഉത്തരയുടെ പുത്രനായ പരീക്ഷിത് മഹാരാജാവിന്റെ നിർദ്ദേശത്താൽ ആ 5 സ്ഥലങ്ങളിലും കലിസത്വത്തെ വസിക്കുവാൻ അനുവദിച്ചു. അപ്പൊ ആരാണ്? പരീക്ഷിത്ത് അനുവദിച്ചു അല്ലെ. അപ്പൊ അതില് എന്തുകൊണ്ടാണ് പിന്നെ പ്രോബ്ലംസ് വരാൻ തുടങ്ങിയത്? സ്വർണത്തില് സമ്മതിച്ച കാരണം കൊണ്ടാണ്. അതല്ലാന്നുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവിടെ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ടാവില്ല പരീക്ഷിത് മഹാരാജാവിന്റെ രാജ്യത്തില്. ഭാവാർത്ഥം ശ്രീല പ്രഭാതിക്ക് ജയ്. അപ്രകാരം സ്വർണത്തെ അടിസ്ഥാന മാനദണ്ഡമാക്കി കലിയുഗത്തിന് തുടക്കം കുറിച്ചു. അതാണ് അപ്പൊ കലി വന്നു അല്ലെ. കലിക്ക് താമസിക്കാൻ സ്ഥലം കിട്ടി. ആകയാൽ വഞ്ചന, മദ്യപാനം, മൃഗവധം, വ്യഭിചാരം എന്നിവ ലോകത്തിൽ ഉടനീളം അനിയന്ത്രിതമാം പടർന്നു. എന്നാൽ സുബുദ്ധികളായവർ പാപകരങ്ങളായവയെയൊക്കെ ഇല്ലാതാക്കാൻ ഉത്സുകരാണ്. പാപകരങ്ങളായവയെ പ്രതിരോധിക്കാനുള്ള മാർഗം അഥവാ നടപടി മുകളിൽ പ്രസ്താവിച്ചിരിക്കുന്നു. മാത്രവുമല്ല ഏവർക്കും ആ നിർദ്ദേശത്തിന്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താവുന്നതാണ്, അഥവാ പ്രയോജനപ്പെടുത്താൻ കഴിയണം.
അപ്പൊ ഇപ്പൊ നമ്മൾക്ക് എന്താണെന്നുണ്ടെങ്കിൽ അത് വരയ്ക്കും ഈ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോ ഒരാളിന് കാണാത്തത് നമ്മൾ അനുകരിക്കാൻ ശ്രമിക്കില്ല അല്ലെ? നമ്മുടെ രാജ്യത്ത് ആരും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഹാപ്പി ആയിരിക്കും. പക്ഷെ ഒരാൾ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് അത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് ചെയ്യാനുള്ള ഒരു പ്രേരണ ലഭിക്കുന്നത്. അങ്ങനെയല്ലേ വരുന്നത് അധികം സമയത്തും. ഒരു കൂട്ടുകൂടുമ്പോഴാണ് അല്ലെ? ഇപ്പൊ ഒരു സർക്കിൾ ആയിട്ടുള്ള ആൾക്കാർ ഇരുന്ന് കഴിഞ്ഞിട്ട് പുക വലിച്ചിട്ട് അതിനെ എൻജോയ് ചെയ്ത് കാണുമ്പോൾ അത് കാണുന്ന ഒരാൾക്ക് തോന്നാണ് ഇതിൽ എന്തോ ഉണ്ട്, നമ്മൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് തോന്നുകയാണ്. അത് കാണുമ്പോഴാണ് നമ്മുടെ ഈ 5 ഇന്ദ്രിയങ്ങളെ കൂടിയാണ് നമ്മൾക്ക് ആഗ്രഹം വരുന്നത്. കണ്ണുകൊണ്ട്, ഗന്ധം കൊണ്ട്, രുചി കൊണ്ട്, സ്പർശനം കൊണ്ട് ഒക്കെ അല്ലേ നമ്മൾക്ക് വരുന്നത്. അപ്പൊ നമ്മൾ കാണുന്നില്ല എന്നുണ്ടെങ്കിലോ നമുക്ക് അതിനോട് ഒരു ആഗ്രഹം വരില്ല. അവിടെയാണ്. അപ്പൊ ഒരാൾ തുടങ്ങി വെച്ചാൽ മതി, അതങ്ങനെ പടർന്നു പോകും എന്നാണ് പറയുന്നത്. ആ ആഗ്രഹം വന്ന് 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 നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൂടി. കാരണം എന്താണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല, 3 ഗുണങ്ങളിലാണ് ഇരിക്കുന്നത് അല്ലെ? അപ്പൊ എന്താ പറയുന്നത്? പക്ഷേ നമ്മൾക്ക് ഭഗവാൻ നമ്മൾക്ക് സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. എന്തിനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്? അത് ചെയ്യണോ വേണ്ടേന്ന് തീരുമാനിക്കാനുള്ളത് അല്ലെ? നമ്മൾ പറയും. അപ്പൊ ഇതെന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ആണോ? ഇന്നത്തെ നമ്മുടെ കലിയുഗത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത്രയും പടർന്നു പിടിച്ചു കഴിഞ്ഞു. അത് ഇപ്പൊ യുവതലമുറയൊക്കെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാത്ത ആൾക്കാർ വളരെ വിരളമായിട്ടാണ് ഉണ്ടാവുക. എണ്ണം നമ്മൾക്ക് നമ്മുടെ മക്കളൊക്കെ അതൊന്നും ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞ് നമുക്ക് സന്തോഷിക്കാം. ഓ, അവരങ്ങനെങ്കിലും ഉണ്ടല്ലോ ഈ യുഗത്തില്. ഇത്രയും പടർന്നു പിടിച്ച് അതിന്റെ ഇടയിൽ വന്നിട്ട് 1 or 2 ആയിട്ട് അവരുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം നമ്മൾക്ക് ഉണ്ടാവാം. അത്രയ്ക്ക് കോമൺ ആയി കഴിഞ്ഞു അല്ലെ? അപ്പൊ ഇതിൽ നിന്ന് പക്ഷെ ഭഗവാൻ നമ്മൾക്ക് തരുന്ന ഒരു ചലഞ്ച് എന്താണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ പറയാണ് ഒരു വീട്, ഓക്കെ, നമ്മുടെ വീട് എന്ന് പറയുമ്പോ അപ്പൊ വീടിന്റെ പുറത്ത് വന്നു കഴിഞ്ഞിട്ട് നിറയെ പൊടിക്കാറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വെച്ചോളൂ. ഓക്കെ, പക്ഷെ അങ്ങനെ അപ്പൊ എന്താണ്, നമ്മുടെ വാതിൽ തുറന്ന് എന്താ ഉണ്ടാവുക? പൊടി മുഴുവൻ നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് വരും. കറക്റ്റ് അല്ലേ പറയണത്? അല്ലെ? ആ പൊടി മുഴുവൻ നല്ല പൊടിക്കാറ്റ് അടിക്കുമ്പോൾ നമ്മൾ വാതിലൊക്കെ തുറന്ന് ജനലൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? ആ പൊടി മുഴുവൻ വീടിന്റെ ഉള്ളിലേക്ക് വരും. ഓക്കെ, അപ്പോ കണ്ടിന്യൂസ് ആയിട്ട് 24 മണിക്കൂറും പൊടിക്കാറ്റാണെന്ന് വെക്കും. അങ്ങനെയാവുമ്പോ നമ്മൾക്ക് ഈ 24 മണിക്കൂറും ഈ ജനലും വാതിലും അടച്ചിട്ടിട്ട് ആ വീടിന്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റുമോ? ഇല്ല. നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തേക്ക് പോണ്ടി വരില്ലേ? അല്ലേ? അപ്പം നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റാന്നുണ്ടെങ്കിൽ, ആ പൊടിക്കാറ്റ് വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ ആ പൊടി വന്നു കഴിഞ്ഞാലും അതിനെ റിമൂവ് ചെയ്യാനുള്ള വഴികൾ നമ്മൾ നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ആ പൊടി ഉള്ളിൽ വരാതിരിക്കാനുള്ള എന്തെങ്കിലും സംവിധാനം നമ്മൾ ചെയ്യണം. അതാണ് നമ്മൾ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് പൊടി നിർത്താനായിട്ട് നമ്മൾക്ക് പറ്റില്ല. കറക്റ്റ് അല്ലേ പറയുന്നത്? അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ കാര്യം. ഞാൻ നിർത്തുകയാണേ മാതാജി. ഹരേ കൃഷ്ണ. ഭയങ്കര മഴ. ഓക്കെ മാതാജി, ഹരേ കൃഷ്ണ. അപ്പോ ഇതിലെന്താ പറയണെന്നുണ്ടെങ്കിൽ, അപ്പൊ അതിൽ നിന്ന് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് ചലഞ്ചസ്, നമ്മളിപ്പോ ഒരുപാട് മദ്യം കുടിക്കുന്ന ഒരാളുടെ ഇടയിൽ നമ്മൾക്ക് ചിലപ്പോൾ 1 or 2 ദിവസം നിൽക്കേണ്ടി വരും. പക്ഷെ അത് നമ്മളുടെ നിയന്ത്രണത്തിലാണ്. നമ്മൾക്ക് പാടില്ല എന്നുള്ള ആ നിയന്ത്രണം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. മനസ്സിലാവുണ്ടോ? നമ്മുടെ സാഹചര്യങ്ങളെ മുഴുവൻ നമ്മൾക്ക് മാറ്റാൻ പറ്റില്ല. അപ്പൊ എന്ത് വേണം? അപ്പൊ എന്താണ്, അതിനോടുള്ള ആകർഷണത്തിനെ വേറൊരു ആകർഷണം കൊണ്ട് നമ്മൾ മാറ്റാനായിട്ട് ശ്രമിക്കണം. അവിടെയാണ് നമ്മളുടെ ഭക്തി സേവനങ്ങളുടെ ആ പ്രസക്തി വരുന്നത്. നമ്മൾ ഭക്തി സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള ആഗ്രഹം നമ്മൾക്ക് വരില്ല എന്നാണ് പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? നമ്മുടെ ഉള്ളിൽ എന്താണോ നിറയ്ക്കുന്നത് അതാണ് നമ്മൾ എന്താണോ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് അതാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എന്നും ഹരകൃഷ്ണനാണ് ജപിച്ചുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ അതിനോടാണ് നമ്മൾക്ക് ആകർഷണം ഉണ്ടാവുക. അപ്പൊ മദ്യപാനത്തിനോടോ പുകവലിയോടൊന്നും നമുക്ക് ആകർഷണം വരില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിലേക്ക് പോവാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ, വാസുദേവായ, ഭഗവതേ വാസുദേവായ, വാസുദേവായ, ഭഗവതേ ഭഗവതേ വാസുദേവായ. വാസുദേവായ. അതേ താനീന സേവേത, ബുഭൂഷോ പുരുഷ ക്വചിത്, വിശേഷതോ ധർമ്മശീലോ, രാജാ ലോകപതിർഗുരുഃ. ഹരേ കൃഷ്ണ. അതാ ആകയാൽ, താനി അവയെല്ലാം, ന ഒരിക്കലും, സേവേത സമ്പർക്കത്തിൽ വരിക, ബുഭൂഷുഹു സൗഖ്യം, പുരുഷക പുരുഷൻ, ക്വചിത് ഏത് സാഹചര്യത്തിൽ, വിശേഷത വിശേഷിച്ചും, ധർമ്മശീലക മോക്ഷമാർഗത്തിലേക്കുള്ള പുരോഗമന പാതയിലുള്ളവർ, രാജാ രാജാവ്, ലോകപതിഹി ജനനേതാവ്, ഗുരുഹു ബ്രാഹ്മണരും സന്യാസിമാരും. വിവർത്തനം. അക്കാരണത്താൽ ആയുരാരോഗ്യ സിദ്ധികളോടെ സുഖജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, വിശേഷിച്ചും രാജാക്കന്മാരും ജനനേതാക്കളും സന്യാസിമാരും ബ്രാഹ്മണരും മുകളിൽ പ്രസ്താവിച്ച 4 അധാർമിക കാര്യങ്ങളുമായി ഒരിക്കലും ബന്ധമുണ്ടാക്കരുത്.
അപ്പൊ എന്താ വേണ്ടത്? ആയുരാരോഗ്യ സിദ്ധികളോടെ നമ്മൾ സുഖജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതുപോലെ രാജാക്കന്മാരാണെങ്കിലും ശരി, ജനനേതാക്കളായാലും ശരി, സന്യാസിമാരായാലും ശരി, ബ്രാഹ്മണരായാലും ശരി, എന്ത് ചെയ്യാൻ പാടില്ല? ഈ 4 ആധാർമിക കാര്യങ്ങളുമായിട്ട് ഒരിക്കലും ബന്ധം ഉണ്ടാക്കരുത് എന്നാണ് പറയുന്നത്. കാരണം രാജാക്കന്മാരാണ് ഒരു രാജ്യത്തിലെ പ്രജകളെ മുഴുവൻ നയിക്കുന്നത്. എന്താണ് യഥാഹിത സോറി എന്താ പറയാ ആ ശ്ലോകം ഏതാണ്? യഥാം പ്രപത്യന്റെ താം സദൈവ ഭജാമഹം എന്നുണ്ട് ഒരു ശ്ലോകത്തെ. പിന്നെ യത് ആചരത്തെ ശ്രേഷ്ഠ എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ഒരു രാജാവ് എന്താണോ ചെയ്യുന്നത് അതാണ് പ്രജകൾ അനുകരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അപ്പൊ രാജാവിനെ പോലെ രാജാവ് നല്ലതല്ലെങ്കിൽ എന്തുണ്ടാവും? ഭരണം അവിടെ നന്നാവില്ല. ആ സ്വഭാവം തന്നെയാണ് കാണിക്കുക അല്ലെ. ഇപ്പൊ നമ്മൾ പാകിസ്ഥാനൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എത്രയോ എന്താണ് അക്രമ ഗ്രൂപ്പുകളാണ് ആ രാജ്യത്ത് ഇങ്ങനെ വളർന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അത് എന്തുകൊണ്ടാണ്? അതിനെ നിയന്ത്രിക്കാത്തത് കൊണ്ടാണ് അല്ലെ. അപ്പൊ അവിടെ ഭരിക്കുന്ന ആൾക്കാർക്ക് അതിനോടാണ് ആസക്തി എന്നുണ്ടെങ്കിൽ ആ ഒരു ആസക്തിയാണ് നമ്മൾ കാണിക്കുക. അതുപോലെ തന്നെ ഇപ്പൊ ഒരു ബുദ്ധന്റെ കാലത്ത് ഹരേ കൃഷ്ണ ഒരു നിമിഷവും ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആയുരാരോഗ്യം അപ്പൊ എന്താ പറയുന്നത്? നമ്മൾ എവിടെയായിരുന്നു? അപ്പൊ രാജാക്കൻ ബുദ്ധന്റെ കാലത്ത് ഒരു നല്ല രാജാവ് അല്ലെങ്കിൽ ആ രാജ്യത്തുള്ള പ്രജകളൊക്കെ വിവർത്തനം. ബുദ്ധന്റെ കാലത്തെന്ന് മാതാജി പറഞ്ഞിട്ട് വരുത്. അപ്പൊ ബ്രാഹ്മണര് എന്തുകൊണ്ടാണ് ബ്രാഹ്മണർക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നത്? ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ? ബ്രാഹ്മണർക്ക് ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ മനസ്സിലായില്ല. ബ്രാഹ്മണർക്ക് വന്നു കഴിഞ്ഞിട്ട് ഈ 4 അധാർമികാചാര്യങ്ങളുമായിട്ട് ബന്ധം ഉണ്ടാവരുതെന്ന് പറയാൻ എന്താ കാരണം? അവര് ചെയ്താൽ അവരാണ് മറ്റുള്ളവരെ മറ്റുള്ളവര് അതിപ്പോ ക്ഷത്രിയരായാലും വൈശ്യന്മാരൊക്കെ കണക്കല്ലേ. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ബ്രാഹ്മണരാണ് വേദജ്ഞാനുള്ള ആൾക്കാര്. ശരിക്കും പണ്ടത്തെ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് കലിയുഗത്തിൽ പറയാൻ പറ്റില്ല. പക്ഷെ അപ്പൊ ബ്രാഹ്മണരാണ് രാജാക്കന്മാരെയൊക്കെ നയിച്ചിരുന്നത്. അവർക്ക് ധാർമ്മിക ഉപദേശം, എങ്ങനെ പെരുമാറണം, ആരോട് യുദ്ധം ചെയ്യണോ വേണ്ടയോ, അതുപോലെ തന്നെ ഒരു കുറ്റവാളി വന്നു കഴിഞ്ഞാൽ എന്ത് ശിക്ഷയാണ് അവർക്ക് കൊടുക്കേണ്ടത് എന്നൊക്കെ തീരുമാനിച്ചിരുന്നത് ശരിക്കും ബ്രാഹ്മണരാണ്. അത് നടപ്പാക്കുക മാത്രമാണ് ആര് ചെയ്തിരുന്നത്? രാജാവ് ചെയ്തിരുന്നത്. അപ്പൊ ബ്രാഹ്മണരാണ് ശരിക്കും ഒരു രാജ്യത്തെ നയിക്കുന്നത്, നല്ല രീതിയിൽ ദൈവവിശ്വാസത്തോടു കൂടി നയിക്കുന്നത് അല്ലെ. അപ്പൊ ബ്രാഹ്മണര് ചീത്തയായി കഴിഞ്ഞാൽ പിന്നെ എന്താണ്? ബാക്കി എല്ലാവരും ആ ലെവൽ തന്നെയാണ് പോകുക. അപ്പൊ ക്ഷത്രിയര് ഈ ബ്രാഹ്മണരെ ഉപദേശിച്ചാണ് ആര് കേൾക്കാൻ പോകുന്നത്? ക്ഷത്രിയര് കേൾക്കാൻ പോകുന്നത് അല്ലെ. അതുപോലെ തന്നെയാണ് സന്യാസിമാര്. അതാണ് സന്യാസിമാർ എടുത്ത് പറയുന്നത് കണ്ടോ, ജനനേതാക്കള്. അപ്പൊ ഈ 4 കാറ്റഗറിയാണ് മെയിൻ ആയിട്ട് പറയുന്നത്. സന്യാസികളുടെ ഇൻഫ്ലുവൻസ് എന്ന് പറയാൻ ഭയങ്കര കൂടുതലാണ് അല്ലെ. നമ്മളുടെ ഇന്നത്തെ കാലത്തും കൂടി ആ ഒരു കാഷായ വസ്ത്രം ഇട്ട ഒരാളാണ് പറയണത് എന്നുണ്ടെങ്കിൽ ഭഗവത്ഗീതയുടെ 4 കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് കറക്റ്റ് ആണെന്ന് തോന്നും, അതിനെ അനുകരിക്കണം തോന്നും. അവര് പറഞ്ഞത് ശരിയായിരിക്കും, കാരണം അവർ പഠിച്ചിട്ട് പറയുന്ന ആൾക്കാരാണല്ലോ എന്നുള്ളതാണ് നമ്മളുടെ ഉള്ളിൽ വരിക അല്ലെ. അപ്പൊ അവരെ കൊണ്ട് ശരിക്കും കുറെ ആൾക്കാരെ വന്നു കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ നയിപ്പിക്കാനും കഴിയും, അതേപോലെ തന്നെ ചീത്ത രീതിയിൽ കൊണ്ടുപോകാനും കഴിയും എന്നുള്ളതാണ്. അപ്പൊ അതാണ് പറയുന്നത് യത് ആചാരതേ ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാരെ എന്താണോ ചെയ്യുന്നത് അത് തന്നെ അനുകരിക്കാനാണ് ബാക്കിയുള്ളവർ ശ്രമിക്കുക എന്നുള്ളതാണ്. ബ്രാഹ്മണൻ മറ്റെല്ലാ വർണ്ണ വ്യവസ്ഥിതികൾ ഉള്ളവരുടെയും, അതായത് ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവരുടെയെല്ലാം മതാചാര്യന്മാരും സന്യാസിമാർ സമൂഹത്തിലെ എല്ലാ വർണ്ണ ആശ്രമധർമ്മങ്ങളിലുള്ളവരുടെ ആത്മീയ ഗുരുക്കളുമാകുന്നു. അതുപോലെ രാജാക്കന്മാരും ജനനേതാക്കളും സർവ്വജനങ്ങളുടെയും ക്ഷേമത്തിന് ഭൗതിക ഉത്തരവാദിത്വമുള്ളവരാണ്. വികസനോന്മുഖരായ മതവിശ്വാസികളും അഥവാ കാർക്കശ്യരായ ധർമാനുവർത്തികളും ഉത്തരവാദിത്വമുള്ള മനുഷ്യരും അഥവാ അമൂല്യമായ മാനവജന്മത്തെ ഉപയോഗശൂന്യമാക്കാൻ ആഗ്രഹിക്കാത്തവരും അധാർമിക തത്വങ്ങളിൽ അഥവാ അധാർമിക പ്രവർത്തികളിൽ നിന്നും വിശേഷിച്ചും സ്ത്രീകളുമായുള്ള അവിഹിത ബന്ധത്തിൽ നിന്നും നിശ്ചയമായും ഒഴിഞ്ഞു നിൽക്കണം. അപ്പൊ ഇനി ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ എല്ലാ വർണ്ണ വ്യവസ്ഥയും ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ക്ഷത്രിയര്, വൈശ്യര്, ശൂദ്രര് എല്ലാവരുടെയും ഓരോ നേതാക്കന്മാരുണ്ടാവും, മത ആചാര്യന്മാരുണ്ടാവും. അപ്പൊ അവരാണ് ആ സമൂഹത്തിനെ നയിക്കുന്നത്. ഇപ്പൊ ബ്രാഹ്മണർക്കൊക്കെ നമ്മൾക്ക് ഇപ്പോഴത്തെ ഇതിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്രാഹ്മണർക്കൊക്കെ നോക്കി കഴിഞ്ഞാൽ അവർക്ക് പൊതുവേ വന്നു കഴിഞ്ഞിട്ട് അവരൊരു ഗുരു ഉണ്ടാവും അല്ലെ. ഇപ്പൊ നമ്മളിപ്പോ പറയുന്നുണ്ടല്ലോ ശങ്കരാചാര്യരുടെ ഇതായിട്ടുള്ള ഗുരുക്കന്മാര്, അങ്ങനെ പല ഇതായിട്ടുള്ള പല കാറ്റഗറി അനുസരിച്ച് കഴിഞ്ഞിട്ട് അവർക്ക് അവരുടെ ഒരു ആരാധന ഗുരു ഉണ്ടാവും ഓരോ ഫാമിലിക്കും പ്രത്യേകമായിട്ട്. അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടാണ് അവരെല്ലാം ചെയ്യുക. ഈവൻ ഒരു മാരേജ് ആണെങ്കിലും കൂടി അവരോട് ഉപദേശം ചോദിക്കും എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ ഉണ്ട്. അപ്പൊ അതുപോലെ ക്ഷത്രിയര്, വൈശ്യര്, അപ്പൊ എല്ലാവർക്കും മത ആചാര്യന്മാരുണ്ടാവും എന്നാണ്. സന്യാസിമാർ സമൂഹത്തിലെ എല്ലാ വർണ്ണ ആശ്രമ ധർമ്മങ്ങളുടെയും ആത്മീയ ഗുരുക്കളാണ് എന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരൊന്നും ഈ 4 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിനുള്ള കാരണമാണ് ഇവിടെ പറയുന്നത്. ഇനി എന്താണ്? വികസനോന്മുഖരായ മതവിശ്വാസികളും അഥവാ കർക്കശരായ ധർമാനുവർത്തികളും, അതായത് നമ്മളുടെ ഒരു സമൂഹത്തിനെ നല്ല രീതിയിൽ നയിക്കണം എന്നുള്ള ആ ഉള്ളിലുള്ള ആൾക്കാർ മുഴുവൻ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല? ഈ 4 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. മറ്റുള്ളവരെ നന്നായി നയിക്കണം എന്നുള്ളവര്, എസ്പെഷ്യലി വന്നിട്ട് അവിഹിത ബന്ധങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഒരു ബ്രാഹ്മണൻ സത്യസന്ധനല്ലാത്ത പക്ഷം താൻ ഒരു ബ്രാഹ്മണനാണെന്ന അവന്റെ അവകാശവാദം തൽക്ഷണം നിരർത്ഥകമായി തീരുന്നു. സ്ത്രീകളുമായി അവിഹിത ബന്ധമുള്ള പക്ഷം ഒരു സന്യാസിയുടെ താൻ ഒരു സന്യാസിയാണെന്ന അവകാശവാദവും തൽക്ഷണം മിഥ്യയായി തീരുന്നു. അതുപോലെ ഒരു രാജാവ് അഥവാ ജനനേതാവ് അനാവശ്യമായ അഹങ്കാരം ഉള്ളവനായിരുന്നാൽ അഥവാ മദ്യപാനം, പുകവലി എന്നീ ദുശീലങ്ങൾ ഉള്ളവനായിരിക്കുന്ന പക്ഷം നിശ്ചയമായും പൊതുജനക്ഷേമ തൽപരമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ അവൻ അയോഗ്യനായി തീരുന്നു. അപ്പൊ എന്താണ്? ഈ യോഗ്യത, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളും എന്താവാൻ പാടില്ല? ഒരു ജനനേതാവാൻ പാടില്ല, ഈ രാജാവാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മളുടെ ഇന്നത്തെ കാലത്ത് ആർക്കെങ്കിലും പറയാൻ സാധിക്കുമോ അങ്ങനെയാണെന്ന്? മദ്യപാനം, പുകവലി ഒന്നുമില്ലാത്ത ആൾക്കാർ എത്ര രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടാവും എന്നുള്ളത് നമ്മൾക്ക് കണ്ടറിയാൻ വേണം, അല്ലെ? അതുപോലെ തന്നെ ആവശ്യമായിട്ടുള്ള അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. അതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം നമുക്ക് വരേണ്ടത്. നിശ്ചയമായും പൊതുജനക്ഷേമ തൽപരമായ കാര്യങ്ങളിൽ അപ്പൊ അയോഗ്യനായി തീരുന്നു. സർവ്വധർമ്മങ്ങളുടെയും അടിസ്ഥാന തത്വം സത്യസന്ധതയാകുന്നു. മനുഷ്യ സമൂഹത്തിലെ 4 നേതാക്കളുടെയും ബ്രാഹ്മണൻ, സന്യാസി, രാജാവ്, ജനനേതാവ് യോഗ്യതയും സ്വഭാവവും നിശ്ചയമായും പരിശോധിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ, ഒരു ജനാധിപത്യ രാജ്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ എന്ത് നോക്കണം? ഈ കാര്യങ്ങളൊക്കെയാണ് നോക്കേണ്ടത് എന്നാണ് പറയുന്നത്. നമ്മൾ ഒരിക്കലും ഇതിനെ പറ്റി ചിന്തിക്കും കൂടി ഇല്ല, അല്ലെ? അതാണ്. കാരണം അത്രയും കോമൺ ആയിട്ട് നമ്മൾ അറിയില്ല. ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരാളെ മാത്രമാണ് നമ്മളൊരു നേതാവായിട്ട്, അറ്റ്ലീസ്റ്റ് അത് കൗൺസിലർ എന്നുള്ള ഒരു പൊസിഷൻ ആവട്ടെ, നമ്മുടെ പഞ്ചായത്തിലെ ഒരു ഇലക്ഷൻ ആവട്ടെ, അതല്ല നമ്മൾ വന്നു കഴിഞ്ഞിട്ട് പൊതുവെ ഒരു MLA എന്നുള്ള ഒരു ഇലക്ഷന്റെ ആ ഒരു ലെവലിലുള്ള ഒരു ഇലക്ഷൻ ആവട്ടെ, അസംബ്ലി ഇത് വരുന്നത്, അല്ലെങ്കിൽ ദേശീയ ലെവലിലുള്ള MP എന്നുള്ള ലെവലിലുള്ള ഒരു ഇലക്ഷൻ ആവട്ടെ, അപ്പൊ ഒക്കെ നമ്മൾ നോക്കേണ്ടതെന്നാണെങ്കിൽ ഏത് പാർട്ടിയെ അവർ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതല്ല. എന്താണ് നോക്കാൻ പറയണത്? ആ വ്യക്തിയുടെ സ്വഭാവം പറയുന്നത് അത്രയും ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ്. പാർട്ടിയുടെ ലെവലിലല്ല നമ്മൾ വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് നമ്മളോട് പറയുകയാണ് ഇവിടെ. അവരെ യോഗ്യതയും സ്വഭാവവും നിശ്ചയിക്കണം. അങ്ങനെ ഓരോരുത്തരും അങ്ങനെ നോക്കിയിട്ടാണ് ഈ താഴ്ന്ന ലെവലിൽ നിന്ന് തന്നെ നമ്മൾ ആൾക്കാരെ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മന്ത്രിസഭ എങ്ങനെ ഉണ്ടാവും എന്ന് ആലോചിച്ച് നോക്കൂ. തീർച്ചയായിട്ടും എല്ലാവർക്കും ആ സ്വഭാവം ഉണ്ടാവില്ല. കറക്റ്റ് അല്ലേ പറയണത്? അങ്ങനെ വന്നു കഴിയുമ്പോ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ ആ ഗതിയെ വേറൊരു ലെവലിലേക്ക് പോയിട്ടുണ്ടാവും, അല്ലെ? ഇപ്പൊ നമ്മുടെ എത്രയാണ് ഒരു ഡോളറിനെ സംബന്ധിച്ച്? ഇപ്പൊ എന്താണ്, മുമ്പ് എത്രയായിരുന്നു US ഡോളറിന്? 75 രൂപ ഉണ്ടായിരുന്നത്, ഇപ്പൊ 95 രൂപയായിട്ട് മാറിയിരിക്കുകയാണെന്ന് ആലോചിച്ച് നോക്കും. നമ്മുടെ രൂപയുടെ മൂല്യമൊക്കെ ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് വന്ന് നമ്മൾ ഏത് ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളുടെയും അപ്പൊ നമ്മൾക്ക് ഓരോരുത്തർക്കും റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒരു വോട്ട് ചെയ്യുന്ന ദിവസം വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് പോയിട്ട് അയ്യോ ഇന്ന പാർട്ടിക്ക് ഞാൻ വോട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇന്നാൾ നല്ലതാന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞ് ചെയ്യണതല്ല. നമ്മൾ അത്രയും ഹോംവർക്ക് ചെയ്യണമെന്നാണ് പറയുന്നത്. ഇവരൊക്കെ സ്വഭാവം എന്താണ്, അവർ ശരിക്കും എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനനുസരിച്ച് വേണം അത് ചെയ്യാൻ എന്നുള്ളതാണ് പറയുന്നത്. നമ്മൾക്ക് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു തരുന്നത്, നമ്മൾക്ക് ഭാഗവതം പറഞ്ഞു തരുന്നത്. അത്തരം നേതാക്കൾക്ക് ഒരു പക്ഷേ വിദ്യാഭ്യാസപരമായ കുറവുണ്ടെങ്കിൽ തന്നെയും നോക്കിക്കോളും. അവർ ചോതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗകശാപ്പ് എന്നീ 4 അടിസ്ഥാന അയോഗ്യതകളിൽ നിന്നും അഥവാ അത്തരം മാലിന്യങ്ങളിൽ നിന്നും മുക്തരായിരിക്കണം. ഒരുപാട് IAS ആവണ്ട, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പഠിപ്പുള്ള ആൾക്കാരായില്ലെങ്കിലും കുഴപ്പമില്ല. അറ്റ്ലീസ്റ്റ് ഈ 4 സ്വഭാവം ഇല്ലെങ്കിൽ അയാൾ വന്നിട്ട് നല്ലൊരു മനുഷ്യനായിരിക്കും. മറ്റുള്ളവർക്ക് നല്ലത് വരണം എന്നുള്ള ചിന്ത അയാളുടെ ഉള്ളിലുണ്ടായിരിക്കും. അയാൾക്കൊരു ദൈവവിശ്വാസം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് ബേസിക് ക്വാളിഫിക്കേഷൻ. അത് നോക്കിയിട്ടാണ് നമ്മളത് ചെയ്യേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ഒരു ശ്ലോകം. അപ്പൊ നമുക്ക് അടുത്ത ദിവസം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ് പ്രഭാത് की जय, गुरु महाराज की जय. हरे कृष्णा. हरे कृष्ण माताजी, प्रणाम माताजी. हरे कृष्ण माताजी, हरे कृष्ण.